അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. നോമ്പുതുറ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കട്ട്ലെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ എളുപ്പത്തിൽ ബീഫ് കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ബീഫ് കറിയാണ്. പിന്നെ ഫ്രൂട്ട് പായസം. നോമ്പിന് ക്ഷീണം മാറ്റാനും കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റിൽ അറിയിക്കാം. ഫസ്റ്റിൽ തന്നെ രാവിലെ തന്നെ നമ്മൾ ഫ്രൂട്ട് പായസം ഉണ്ടാക്കി വെക്കണം. കാരണം എന്താ വെച്ചാൽ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് ഒന്ന് ചൂട് കുറഞ്ഞ് കിട്ടണ്ടേ. അതുകൊണ്ട് രാവിലെ തന്നെ അല്ല, നമ്മൾ ഫസ്റ്റ് ചെയ്ത് വെക്കേണ്ട കാര്യമാണ്. ആദ്യം തന്നെ 1 ലിറ്റർ പാലെടുത്ത് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാം. എന്നിട്ട് അതിലേക്ക് സാബൂൻ റൈസ് ഇല്ലേ, ചൊവ്വരി എന്ന് പറയുന്നത് 100 ഗ്രാം കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. 1 ലിറ്റർ പാലിൽ 100 ഗ്രാം സാബൂനരി, അതാണ് അതിൻ്റെ കണക്ക്. പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു പാക്കറ്റ് സാബൂനരിക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ലിറ്റർ പാൽ, എന്നിട്ട് വേവിച്ചേക്കാം. പിന്നെ പാത്രം ശ്രദ്ധിക്കണം. നമ്മൾ ഉപ്പ് മുളക് അങ്ങനത്തെ എല്ലാം പാത്രമാകുമ്പോൾ പാല് പിരിഞ്ഞു പോകും, അങ്ങനൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് പിന്നെ ഇത് ചായപാത്രമാണ്. ചായൻ്റെ പാത്രമോ അല്ലെങ്കിൽ ചോറ് വെക്കുന്ന പാത്രമോ അങ്ങനത്തെ എന്തെങ്കിലും പാത്രം എടുക്കാൻ തന്നെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പിന്നെ പിരിഞ്ഞ പോലെ ഇപ്പോൾ. ഇനിയിപ്പോൾ സാബൂൻ റൈസ് വെന്ത് കിട്ടി. അതിലേക്ക് 1 ടിന്ന് മിൽക്ക് മെയ്ഡ് മൊത്തത്തിൽ വേണ്ടി വരും. പിന്നെ 1/2 ടീസ്പൂണ് വനില എസൻസ് അതുകൂടി സെറ്റ് ചെയ്തിട്ട് ഇത് തീ ഓഫ് ചെയ്തിട്ടാട്ടോ 2 ഒഴിച്ചു കൊടുക്കണ്ടേ. തീ ഓഫ് ആക്കിയിട്ട് അപ്പോൾ മിൽക്ക് മെയ്ഡ് പോരാന്ന് വേണ്ടി പിന്നെയും കുറച്ചുകൂടി മൊത്തത്തിൽ 1 ടിന്ന് മൊത്തം ഇട്ട് കൊടുത്തേക്ക് റെഡി. കറക്റ്റ് ചെയ്യണം. എൻ്റെ ഫോണിന് എന്തോ മിസ്റ്റേക്ക് വരുന്നുണ്ട്, ക്ഷമിക്കുക. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഇതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് വേണം. ഫ്രൂട്ട്സ് ശരിയാക്കി വെക്കാം. പിന്നെ പൈനാപ്പിള്, പൂവമ്പഴയില്ല, അതാണ് വേണ്ടത്. പൂവമ്പഴ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടാണ് ആ കളർ. പൂവമ്പഴ എല്ലാം കിട്ടൂലല്ലോ, അപ്പോൾ കിട്ടിയ ടൈമിൽ ഞാൻ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതേനു. എപ്പോഴെങ്കിലും ഒരു ഫ്രൂട്ട് പായസം ഉണ്ടാക്കണം എന്ന് തോന്നുമ്പോൾ പീടിയ പോയാൽ കിട്ടൂലല്ലോ. ഇനിയിപ്പോൾ പൈനാപ്പിൾ ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സോസ് പാനിലിട്ടിട്ട് നന്നായിട്ട് വെള്ളം ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ പഞ്ചസാര ഇടുന്നതുകൊണ്ട് പൈനാപ്പിളിൻ്റെ പുളിപ്പും കുറഞ്ഞു കിട്ടും. പിന്നെ എന്തായാലും വെള്ളം അങ്ങ് വലിഞ്ഞു പോയി നല്ല ഡ്രൈ ആക്കി എടുക്കുക. ആ ടൈം കൊണ്ട് നമുക്കിവിടെ അണ്ടിപ്പരിപ്പ് നുറുക്കിയെടുക്കണം. ഒരു 50 ഗ്രാം അണ്ടിപ്പരിപ്പ് എടുക്കണം, എന്നാലും അത് ടേസ്റ്റ് ഉണ്ടാവുക. അണ്ടിപ്പരിപ്പിൽ നിന്ന് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പ് കുറക്കാൻ നിൽക്കണ്ട, ഒരു 50 ഗ്രാം എടുക്കുക. അതൊന്ന് നുറുക്കിയെടുത്ത് അപ്പോഴത്തേക്ക് നമ്മളെ പൈനാപ്പിൾ ഇവിടെ ശരിയായിട്ടുണ്ടാവും. കണ്ടില്ലേ, തുള്ളി വെള്ളമില്ല, അതെല്ലാം വറ്റിച്ചെടുത്ത് ഇനിയിപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കാൻ പോവാന്ന്. മുന്തിരി ഏതായാലും കുഴപ്പമൊന്നുമില്ല, പച്ചയായാലും ഇല്ല കറുപ്പായാലും ഇല്ല. പക്ഷേ കുരു ഇല്ലാത്ത മുന്തിരിയാണ് ഏറ്റവും നല്ല. കുരു ഉണ്ടെങ്കിൽ കുരു എടുത്ത് കളയണം. പിന്നെ 1 ആപ്പിൾ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. 1 ആപ്പിള്, മുന്തിരി ഒരു 50 ഗ്രാം എടുക്കുക. പിന്നെ പൂവമ്പഴം ഒരു 3 എണ്ണം, മീഡിയം സൈസ് 3 പൂവമ്പഴമാണ് കൂടുതൽ ടേസ്റ്റ്. കദളിപ്പഴം കൊണ്ടും ചെയ്യാം, പക്ഷേ എങ്കിൽ ഈ ഒരു ടേസ്റ്റ് അതിന് കിട്ടുകയല്ല, പൂവമ്പഴത്തിൻ്റെ ടേസ്റ്റ് വരുന്നില്ലല്ലോ. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചതില്ലേ പൈനാപ്പിൾ, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പാത്രം എല്ലാം ശ്രദ്ധിക്കണം. നമ്മൾ കറി വെക്കുന്ന പാത്രത്തിൽ ഉണ്ടാക്കിയാൽ എന്തായാലും പിരിഞ്ഞു പോകും. അതുകൊണ്ട് പൈനാപ്പിൾ ഇങ്ങനെ തന്നെ ചേർക്കുകയും വേണം. പൈനാപ്പിൾ പഞ്ചസാരയിൽ വെള്ളം വറ്റിച്ചെടുത്തിട്ട് ചേർക്കണം. എന്ന് വെച്ചാൽ പുളിപ്പുള്ള സാധനമല്ലേ, പാലിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ എന്തായാലും പിരിഞ്ഞു പോകും. അതുകൊണ്ട് പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം വെള്ളം ഡ്രൈ ആക്കിയിട്ട് വേണം പൈനാപ്പിൾ ഇട്ട് കൊടുക്കാൻ. പൈനാപ്പിൾ, ആപ്പിൾ, മുന്തിരി, പിന്നെ പൂവമ്പഴം, ഈ 4 ഫ്രൂട്ട്സാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തുക. പിന്നെന്താ ഇനിയിപ്പോൾ അണ്ടിപ്പരിപ്പും കൂടി ചേർത്താൽ സെറ്റായി. 50 ഗ്രാം അണ്ടിപ്പരിപ്പ്. എന്നിട്ട് അതൊന്ന് ചൂട് തണിയുമ്പോൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി നല്ലോണം തണുപ്പിക്കാം. ചൂട് തണിയാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അടുത്ത നമ്മളിപ്പം ബീഫിൻ്റെ കറി വെക്കാൻ പോവാന്ന്. ബീഫിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്ക് ഉലുവ എടുത്ത് 1 കൈപ്പിടി നിറയെ ചെറിയ ഉള്ളിയില്ലേ അതെടുത്തിട്ടുണ്ട്. ഇനി 3-4 പച്ചമുളക്, 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂണ് ഇഞ്ചി, അത് രണ്ടും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 വലിയ സവാള അതും കൂടി അരിഞ്ഞിട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. 1 കിലോൻ്റെ കണക്കാണെന്നേ പറയുന്നത്. 1 കൈപ്പിടി നിറയെ ചെറിയുള്ളി, 3-4 പച്ചമുളക്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചും, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും അതിട്ട് കൊടുത്തേക്ക്. എന്നിട്ട് ഉള്ളി ഒന്ന് വഴറ്റി വന്നാൽ ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി എടുക്കുക. മല്ലി
തക്കാളി ഇടുന്നതിൽ മുന്നേ മല്ലി ഇട്ടാൽ കളറും നല്ലോണം മാറിക്കിട്ടും കേട്ടോ. അല്ലെങ്കിൽ തക്കാളി ഇട്ടിട്ട് നമ്മൾ മല്ലിപ്പൊടി ഇടുമ്പം കളറ് മാറില്ല. ഉള്ളിയിലിട്ട് മല്ലി നല്ലോണം വറുത്തിട്ട് നല്ല കറുപ്പ് കളറിൽ കറി കിട്ടും. അല്ലെങ്കിൽ കറിൻ്റെ കളറൊന്ന് മാറും. ഇനിയിപ്പോൾ തക്കാളി വന്നിട്ട് നന്നായി വഴറ്റിയാൽ ഇത് ഇന്നലെ ബീഫ് വേവിച്ചില്ലേ അതിൻ്റെ ഗ്രേവി ബീഫിൻ്റെ സ്റ്റോക്ക് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ടയായിപ്പോയി. രാവിലെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതേനെ. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ബീഫിൻ്റെ ഗ്രേവിയിൽ കിടന്ന ഉള്ളിയും തക്കാളിയും എല്ലാം നല്ലോണം വേകുമ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളിക്കും തക്കാളിക്കെല്ലാം കിട്ടുമല്ലോ. അങ്ങനെ വേവിക്കും. ഞാൻ ഇന്നലെ ബീഫ് വേവിച്ച് വെച്ചാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് ഇടുന്നുണ്ട്. ആവശ്യമുള്ളതൊന്ന് കണ്ടു നോക്കുക. ബീഫ് ഇങ്ങനെ നമുക്ക് രാത്രി തന്നെ വേവിച്ച് ഡ്രൈ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ എന്നാൽ രാവിലെ എളുപ്പത്തിൽ പെട്ടെന്ന് കറി ഉണ്ടാക്കാൻ പറ്റും. തക്കാളി ഉള്ളിയും കട്ട് ചെയ്യുന്ന നേരെയല്ലേ വേണ്ടു. പിന്നെന്താ നമ്മൾ ബീഫ് കഴുകണ്ട, അത് ഒന്നും ചെയ്യണ്ട, വേവിക്കണ്ട, പെട്ടെന്ന്. ഇനിയിപ്പോൾ ബീഫ് ഇട്ടൊന്ന് തിളക്കുമ്പോൾ അരമുറി തേങ്ങ, ഒരു തേങ്ങേൻ്റെ പകുതി ഒരു മീഡിയം സൈസ് തേങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒരു മുറിൻ്റെ പകുതി എടുത്തിട്ട് ഒന്ന് വറുത്തിട്ട് ഒഴിച്ചു കൊടുത്തുകൊണ്ട് വെറും തേങ്ങ മാത്രം ഒന്നും ചേർത്തിക്കില്ല. ഇനിയിപ്പോൾ ഇതാ ലാസ്റ്റായിട്ട് 1 ടീസ്പൂൺ കുരുമുളകും 1 ടീസ്പൂൺ ഗരം മസാലയും നമ്മൾ ഇത്ര പൊടിയെ ഇട്ടുകൊള്ളു കേട്ടോ. മുളക് പൊടി ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെ എരിവ് ഉണ്ടാവും അത്യാവശ്യത്തിന്. അപ്പോൾ മുളക് പൊടി ഞാൻ ഇട്ടിക്കില്ല, ആവശ്യമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ആദ്യം ബീഫിലിട്ടുകല്ലോ, അപ്പോൾ അത് മതിയാവും. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് മല്ലിച്ചപ്പും കൂടിയും കട്ട് ചെയ്തിട്ടിട്ട് സിമ്പിളല്ലേ. നമ്മൾ ഉള്ളി തക്കാളി വഴറ്റി ഇതൊക്കെ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ എളുപ്പമാണ്. അല്ലെങ്കിൽ കുക്കർ എടുത്ത് അത് വേവിച്ച് അത് എന്താ പറയുക, ഒരു കളിയല്ലേ. വിസിൽ വന്നില്ല, ആ വിസിൽ നോക്കി. അപ്പോൾ എങ്ങനെ എളുപ്പത്തിൽ വേവിക്കാമെന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കണ്ടുനോക്കുക. പിന്നെ അതുപോലെ കുക്കർ നാശമായി പോയില്ലേ നമ്മൾ ബീഫെല്ലാം വേവിക്കുമ്പോൾ, അതൊന്നും ഇല്ലാണ്ട് നമുക്ക് എളുപ്പത്തിൽ വേവിച്ചെടുക്കാൻ പറ്റും. അത് സെറ്റായി. ഇനിയിപ്പോൾ നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പോവാന്ന്. അതാണ് ഇന്നത്തെ എന്താ പറയുക, ഇന്നത്തെ ഐറ്റം അതാണ്. വേറൊന്നും ഉണ്ടാക്കുന്നില്ല. ഒരു തരം അത്രയല്ലേ വേണ്ടു, ഒരു തരം ഉണ്ടാക്കണ്ട. ഓരോ ദിവസവും ഓരോ തരം ഉണ്ടാക്കുക, അത് മതി. ഇനിയിപ്പം കട്ട്ലറ്റ് ഉണ്ടാക്കാനുള്ളത് ഒരു വലിയ ഉള്ളി, പിന്നെ ഒരു 3 പച്ചമുളക്, 1/2 ടീസ്പൂൺ ഇഞ്ചിയും 1/2 ടീസ്പൂൺ വെളുത്തുള്ളിയും അതുകൂടി കട്ട് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയാൽ അതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കും. പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളകും 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഓർമ്മിച്ചോ, ഒരു വലിയുള്ളി, 3 പച്ചമുളക്, 1/2 ടീസ്പൂൺ ഇഞ്ചി, 1/2 ടീസ്പൂൺ വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക്, മല്ലിച്ചപ്പ് അതെല്ലാം വഴറ്റിയിട്ട് ഒരു 250 ഗ്രാം ചിക്കൻ ഉണ്ടാവും. ഉപ്പും മഞ്ഞളിട്ട് വേവിച്ചതാണ്. അത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ 2 ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ബ്രെഡില്ലേ ഒന്ന് നനച്ച് കൊടുത്തിട്ട് പൊടിച്ച് കൊടുക്കുക. എന്നിട്ട് അതും ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് മിക്സ് ചെയ്ത് വാങ്ങി വെക്കാം. സിമ്പിളാണ്, പെട്ടെന്ന് കഴിയും. ഉരുളക്കിഴങ്ങും ചിക്കനും ഒന്ന് വേവിക്കണം എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം പെട്ടെന്ന് എളുപ്പത്തിൽ കഴിയും. പിന്നെ ഇതാ 2 മുട്ടേൻ്റെ മഞ്ഞ വെള്ളം നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാൻ ആവശ്യമുണ്ട്. അപ്പോൾ മഞ്ഞ വേണ്ടല്ലോ, അതും കൂടിയിലൊന്ന് ഇട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ട് മാറ്റി വെക്കാം. തീ ഓഫ് ചെയ്തിട്ട് മുട്ടേൻ്റെ മഞ്ഞ ഒഴിച്ച് കൊടുത്താൽ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആ ചൂടിക്കിടന്ന് അതങ്ങ് വന്നോളൂ. അങ്ങനെ അത് സെറ്റാക്കി മാറ്റി വെക്കുക. ഇനിയിപ്പോൾ എന്നാ ഇങ്ങനെ ഈ ഒരു കണക്കിലെടുക്കുമ്പോൾ ഒരു 15 കട്ട്ലറ്റ് വരെ കിട്ടുന്നുണ്ട് കേട്ടോ. 2 ഉരുളക്കിഴങ്ങിനും ഒരു 250 ചിക്കനും ഒരു വലിയ ഉള്ളി 3 പച്ചമുളക്, അടിപൊളി ടേസ്റ്റുള്ള കട്ട്ലറ്റാണ്. ഇനിയിപ്പോൾ ഇതാ കട്ട്ലറ്റെല്ലാം ഞാൻ ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ 1 കപ്പ് അല്ലെ 1 ഗ്ലാസ് ഇതില്ലേ ബ്രെഡ് ക്രംസ് എടുക്കുക. എന്നിട്ട് 2 മുട്ടേൻ്റെ വെള്ളയില്ലേ അത് മാറ്റി വെച്ച് അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കിയിട്ട് മുട്ടയിൽ മുക്കി, അതിപ്പോൾ എല്ലാവർക്കും അറിയാലോ, മുട്ടയിൽ മുക്കി ബ്രെഡിൽ ഇതാക്കിയിട്ട് അതെല്ലാം അത്ര തന്നെ സെറ്റാക്കി വെക്കുക. കട്ട്ലറ്റ് ഇപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ഞാൻ റൗണ്ടാണ്. അപ്പോൾ കറക്റ്റാട്ടോ. 1 കപ്പ് അല്ലെ 1 ഗ്ലാസ് ബ്രെഡ് ക്രംസ്, 2 മുട്ടേൻ്റെ വെള്ള, ഈ ഒരു അളവിൽ എല്ലാം സെറ്റാണ്. ഇനിയിപ്പം നമ്മൾ ടയർ പത്തിൽ ചൂടാൻ പോവാന്ന്. മെയിനായിട്ടാണല്ലോ ടയർ പത്തിൽ. അങ്ങനെ ടയർ പത്തിൽ ചുട്ടെടുക്കുന്നുണ്ട്. ഉരുട്ടി ടയർ പത്തിൽ ചുടുമ്പോൾ കൈ നല്ലോണം പൊള്ളും. അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ നോമ്പിനല്ലോ ഇത് തന്നെയാണല്ലോ മസ്റ്റ്. എനിക്ക് ടയർ പത്തിൽ ഉണ്ടാക്കുന്ന ഇഷ്ടമല്ല, പക്ഷെങ്കിൽ കഴിക്കാൻ ഇഷ്ടമാണ്. ഇത് ഒന്നും ഉണ്ടായിട്ടില്ല, കൈയും പൊള്ളും
കുറേ ടൈമും കൊടുക്കൂലേ, അതുകൊണ്ടാണ്. ഇതുണ്ടാക്കുന്ന നേരം കൊണ്ട് വേറെ എന്ത് ഉണ്ടാക്കി നമുക്ക് നമ്മളെ വഴിക്ക് പോവാം. ചെയ്തോളൊന്നും വരികയില്ല, എണ്ണയില്ല, ഒന്നുമില്ല. അങ്ങനെ നമ്മൾ പത്തിലെല്ലാം വിടാം ബോൾ പോലെ ആക്കി എടുക്കേണ്ട പരിപാടിയാണ്. ടയർ പത്തിൽ എല്ലാ നാട്ടിലും ഒന്നും ഉണ്ടാവില്ല അല്ലേ, ഓരോ നാട്ടിലും ഓരോരിതാണ്. ഇത് നമ്മളെ നാട്ടിലെ സ്പെഷ്യലാണ്. അങ്ങനെ പത്തിലെല്ലാം ചുട്ട് ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ അതെല്ലാം ഒന്ന് മുക്കി വെച്ചാൽ അത് കഴിഞ്ഞ് ഓരോരോ പരിപാടിയാണ്. പക്ഷെ ഇന്നത്തെ നോമ്പിൻ്റെ എന്താണെന്നറിയില്ല, വലിയ ക്ഷീണയില്ല. എനക്കാന്നൊന്നും അറിയില്ല. അല്ല, മോളും പറയുന്നുണ്ടൊക്കെ വലിയ ക്ഷീണയില്ലാന്ന്. എന്തോ പഠിച്ചവൻ്റെ ഓരോ അനുഗ്രഹമായിക്കില്ലേ. ഇത്രയും ചൂടിൽ നമ്മളിങ്ങനെ ആണെങ്കിൽ വലിയ വിശപ്പും ദാഹമൊന്നും അതും തോന്നിയില്ല നമ്മൾ ഓരോ ടൈമിൽ. ഇനിയിപ്പോൾ അങ്ങോട്ടായിരിക്കും ചിലപ്പോൾ. അങ്ങനെ പത്തിലെല്ലാം ചുട്ട് റെഡിയാക്കി വിടാം, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കഴുകാനുള്ള പാത്രങ്ങളെല്ലാം ഓരോന്നോരോന്ന് കൈവെക്കുന്നുണ്ട് ഓരോരു ഗ്യാപ്പിൽ. ഇല്ലെങ്കിൽ അതും കുന്നുകൂടി കിടക്കില്ലേ. ഇനി പിന്നത്തെ ജ്യൂസ് ഇളനീനാണ്. അങ്ങനെ നമുക്ക് ഇളനീന് ഉമ്മ കൊടുത്തു വിട്ടതായിരുന്നു. ഞാൻ എന്ത് ജ്യൂസ് അടിക്കുന്ന ആലോചിച്ച് ഇങ്ങനെ നിൽക്കാൻ. എന്ത് ജ്യൂസ് അടിച്ചാലും ഇളനീനോളം വരികയല്ലോ. ബാക്കി എന്തങ്ങ് ജ്യൂസ് അടിച്ചാലും ഞാൻ അറിയാല, ഇളനീൻ്റെ അത്ര ഇത് കിട്ടൂല ഏത് ഫ്രൂട്ട്സ് ആയാലും. അപ്പോൾ ഇളനീൻ കിട്ടി. ഇളനീൻ ജ്യൂസും കട്ട്ലറ്റും ഭയങ്കര കോമ്പിനേഷനാണ്. ആരെങ്കിലും ആനക്കുളം പോയി വരുന്നുണ്ടെങ്കിൽ ആടെ ഉണ്ട് അടിപൊളി ഇളനീൻ ജ്യൂസ്. ആടെ കട്ട്ലറ്റും കിട്ടും. ഒന്ന് കഴിച്ച് നോക്ക്, നല്ല സൂപ്പർ ടേസ്റ്റ്. രണ്ടും കൂടി മിക്സ് ആക്കിയാൽ. ഇനിയിപ്പോൾ അതെല്ലാം സെറ്റായി കട്ട്ലറ്റ് പൊരിച്ചെടുക്കണം. കട്ട്ലറ്റ് നമ്മൾ ഗ്യാസിൻ്റെ ചെറിയ തീ വരുന്നതിലിട്ടിട്ട് ഫുള്ള് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. തീ കുറക്കരുത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് ഗോൾഡൻ കളറാക്കി എടുക്കുക. തീ കുറക്കുമ്പോൾ കട്ട്ലറ്റ് സോഫ്റ്റായി പോകും. പുറം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ ഇതന്നെ പരീക്ഷിക്കണം. ഞാൻ ഈ ഒരു ഗ്യാസിൽ വെക്കാം, അതാണ് ഞാൻ പറഞ്ഞത്. വലിയ ഫ്ലെയിമുള്ള ഗ്യാസിൽ വെക്കലില്ല, ഈ ചെറിയ തീയുള്ള ഗ്യാസിൽ വെക്കാം. എന്നിട്ട് ഫുള്ളിൽ തന്നെ ഇട്ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് പെട്ടെന്ന് മറിച്ചിട്ട് കൊടുത്താൽ നല്ല പുറമെ നല്ല ക്രിസ്പി ആയിക്കും, ഉള്ളു സോഫ്റ്റ് ആയിക്കും. അല്ലെങ്കിൽ നമ്മൾ മറ്റിച്ച് ഉണ്ടാക്കുമ്പോൾ സോഫ്റ്റ് ആയിപ്പോവും. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരും, മറന്നുപോയി. അപ്പോൾ കട്ട്ലറ്റെല്ലാം പെട്ടെന്ന് തന്നെ പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്നാവുമല്ലോ. അങ്ങനെ സെറ്റാക്കി വെച്ച് ഇനിയിപ്പോൾ നോമ്പ് തുറക്കലെല്ലാം സെറ്റാക്കലാന്ന്. ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് വെക്കുക. ഫസ്റ്റ് നമുക്ക് കുറച്ച് ഗ്ലാസ്സാന്നല്ല വേണ്ടേ നോമ്പ് തുറക്കുമ്പോൾ. ഇതാ ജ്യൂസ് ഒഴിക്കാൻ ഗ്ലാസ്, പച്ച വെള്ളം ഒഴിക്കാൻ ഗ്ലാസ്, പിന്നെ നമ്മളെന്താ തരി കാച്ചോ അല്ലെങ്കിൽ മുത്താറി അങ്ങനെ എന്തെങ്കിലും. കട്ട്ലറ്റ് അങ്ങനെ തന്നെ ഉണ്ടാച്ച്, പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് ഈത്തപ്പഴം കാരക്ക ഇതെല്ലാം. ഇനിയിപ്പോൾ നമ്മൾ ഫ്രൂട്ട് പായസം ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത് സെറ്റാക്കിയിട്ട് തണുക്കാണ്ടും കഴിക്കും. പക്ഷേ തണുത്താലാണ് കൂടുതൽ ടേസ്റ്റ്, തണുപ്പിച്ചിട്ട്. ഇതാകുമ്പോൾ കുട്ടികളും വലിയവരും എല്ലാം കഴിക്കും കേട്ടോ. നമ്മൾ തരി കാച്ചുന്നതിലും ഓട്സ് കാച്ചുന്നതിലും മുത്താറി കാച്ചുന്നതിലും സിമ്പിളാണ്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ബീഫ് ഉപയോഗിക്കുന്നത്, അപ്പോൾ ഇത് കുറച്ചധികം ബീഫുണ്ട്. എത്രയായാലും നമ്മളിപ്പോൾ 1 കിലോ ബീഫ് എടുക്കുന്നതെങ്കിൽ 1 ടീസ്പൂൺ കുരുമുളകും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുക്കർ അടുപ്പത്ത് വെക്കുക. അല്ലെങ്കിൽ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് കൊടുത്താലും സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ബീഫ് നല്ല സോഫ്റ്റ് ആയിരിക്കുകയും ചെയ്യും, അതുമല്ല പെട്ടെന്ന് വേകുകയും ചെയ്യും. എന്നിട്ട് കുക്കർ മൂടാണ്ട്, ബീഫിൽ നിന്ന് വെള്ളം വരുന്നതാണില്ലേ, അപ്പോൾ ഇങ്ങനെ വെള്ളം കുറച്ചൊന്ന് വറ്റുമ്പോൾ മൂടിയിട്ട് കൊടുക്കാം. കുറച്ചൊന്ന് വറ്റുമ്പോൾ മൂടിയിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വിസിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒരു 3 വിസിൽ വേണ്ട, എന്നിട്ട് കുറച്ചധികം വെന്തുപോയിക്ക്. 1 വിസിൽ വെച്ചിട്ട് നോക്കുക. ലോ ഫ്ലെയിമിലാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇത് വിസിൽ പോകുമ്പോൾ വല്ലാണ്ട് എന്താ പറയുക, നാശമാവും കുക്കർ. ഇതാകുമ്പോൾ കണ്ടില്ലേ, ഒരു തുള്ളി പോലും മേലോട്ടേക്ക് വന്നിക്കില്ല. അങ്ങനെയുണ്ട്. ലോ ഫ്ലെയിമിൽ 1 വിസിൽ വെച്ചിട്ട് നോക്കുക വെന്തിക്കില്ല പിന്നെയും പോയിക്കാലോ. അപ്പം ഞാൻ 3 വിസിൽ തന്നെ വെച്ചേ. പക്ഷെ എൻ്റെ നന്നായിട്ട് വെന്തുപോയി. ഇത്ര വേവരുത്. നമ്മൾ ഇതിപ്പോൾ എന്താ പറയുക, നമ്മൾ ഒന്നുകൂടി ഡ്രൈ ആക്കും. പിന്നെ നമ്മൾ ഏതാ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതിൽ നിന്ന് പിന്നെ ഒന്നുകൂടി വേവുമല്ലോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ആദ്യം ഒന്ന് കുക്കർ വെച്ചിട്ട് വെള്ളം ഒന്ന് വറ്റാൻ നേരത്ത് ലോ ഫ്ലെയിമിലിട്ട് വെക്കുക. 1 വിസിൽ വരെ. എന്നിട്ട് 1 നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ട് വെള്ളത്തിൽ നിന്ന് ബീഫ് മാത്രം ഊറ്റിയിട്ട് ഡ്രൈ ആക്കി എടുക്കുക. ബീഫിൻ്റെ സ്റ്റോക്ക് മാറ്റി വെക്കാം കേട്ടോ, ആവശ്യമുള്ളവർക്ക് എടുക്കാം. ബീഫിൻ്റെ സ്റ്റോക്ക് മൊത്തം വെന്തതാണ്, അതൊന്ന് വറ്റിച്ചെടുക്കണേ. ബീഫിൻ്റെ സ്റ്റോക്ക് അത് ഞാൻ അപ്പുറത്തടുപ്പത്ത് വെച്ച് വറ്റിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ എല്ലാം കവറിലാക്കി വെക്കലാന്ന്. ഞാൻ വെന്തു പോയോണ്ട്
നന്നായിട്ട് വെന്താലും ഞാൻ വേറെ തന്നെ മാറ്റി വെച്ചു. നമുക്ക് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാൻ എന്തായാലും നമ്മൾ നോക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു കവറിലാക്കിയിട്ട് വെക്കുക. ഈ കവറെല്ലാം സൂപ്പർ മാർക്കറ്റും കിട്ടും കേട്ടോ. ഫ്രിഡ്ജിൽ കുറച്ച് സ്ഥലം അതിന് ആവശ്യമുള്ളൂ. നമ്മൾ പാത്രം വെക്കുമ്പോൾ പാത്രത്തിനുള്ള സ്ഥലവും കൂടി ഫ്രിഡ്ജിൽ കാണണമല്ലോ. പിന്നെ പറയാൻ വിട്ടു, ഈ ഗ്യാസും എല്ലാവരും ഇത് ട്രൈ ചെയ്യണ്ട. ഞാൻ എനിക്ക് അടുപ്പില്ലാത്തതുകൊണ്ട് അടുപ്പ് പൊട്ടിപ്പോയി. ട്രൈ ചെയ്ത് നോക്കിയതാ. സംഭവം സൂപ്പറാണ്, പെട്ടെന്നാണ്. പക്ഷേ ഈ ഗ്യാസുമ്മൽ ഇങ്ങനെ വെക്കാൻ പറ്റുമെന്നുള്ള അറിയില്ല. ചെറിയ അടുപ്പത്തിൽ അല്ല, ചെറിയ കല്ല് ഞാൻ വെച്ചിട്ട് ചൂടലുണ്ട്. പക്ഷേ ഈ വലിയ ഇതുവരെ അയച്ചിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അത് പിന്നെ ഇതിൻ്റെ ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടെ. എൻ്റെ റെസിപ്പീസ് എല്ലാം ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ. ബൈ, അസ്സലാമു അലൈക്കും.